ഇടുക്കി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുനമ്പം ഐക്യദാർഢ്യ ദിനം സംഘടിപ്പിച്ചു. പുരോഹിതരെ വർഗീയവാദികളെന്ന് പറഞ്ഞ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. വഖഫ് നിയമ ഭേദഗതി മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക, രാഷ്ട്രീയ പാർട്ടികളുടെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക, വഖഫ് ബില്ലിനെതിരെ കേരള സർക്കാർ പാസാക്കിയ പ്രമേയം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആ മുനമ്പം ഐക്യദാർഢ്യ ദിനം ആചരിച്ചത്. മുനമ്പത്തെ നിസ്സഹായരായ ജനങ്ങൾക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുകയും നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നവരിൽ പങ്കാളികളാവുകയും ചെയ്ത പുരോഹിതന്മാരെ വർഗീയവാദികളെന്ന് പറഞ്ഞ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. കേരളത്തിൽ ആരാണ് വർഗീയ വിഷം ചുരത്തുന്നത് എന്ന് പഠിച്ചു മനസ്സിലാക്കണം. ക്രൈസ്തവ സമുദായത്തെക്കുറിച്ച് നാളിതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത ഒരാക്ഷേപമാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വരുത്തുന്നത്. ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരമില്ലാതെ പകച്ചു നിൽക്കുമ്പോൾ, അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്നത് പോലെ, മുനമ്പം നിവാസികളുടെ തെറ്റെന്താണ്, അവർക്ക് എങ്ങനെയാണ് നീതി സംലഭ്യമാക്കാൻ കഴിയുക, അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് പൊതുജനം ചോദിക്കുമ്പോൾ, കേരളം ചോദിക്കുമ്പോൾ, കത്തോലിക്ക പുരോഹിതന്മാരെ അടച്ചാക്ഷേപിക്കുന്ന പ്രസ്താവന നടത്തുന്നത് നിന്ദാകരമാണ്, ലജ്ജാകരമാണ്. ഹൈക്കോടതി ഉത്തരവിന്റെ വെളിച്ചത്തിൽ ഭൂമിയുടെ ഉടമസ്ഥന് പണം നൽകി നിയമപ്രകാരമുള്ള എല്ലാ രജിസ്ട്രേഷൻ നടപടികളും പൂർത്തീകരിച്ച പതിറ്റാണ്ടുകളായി കരമടച്ചു വരുന്ന ഭൂമിയിലാണ് ഇപ്പോൾ ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നത്. ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ 80-ൽ പരം ഇടവകകളിൽ നടത്തിയ ഐക്യദാർഢ്യ ദിനാചരണത്തിന് ഇടവക വികാരിമാർ, രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ, ഡയറക്ടർ ഫാദർ ജോസഫ് പാലക്കുടി, ജനറൽ സെക്രട്ടറി സിജോ ഇലന്തൂർ, ട്രഷറർ ജോസഫ് ചാണ്ടിത്തേവർപറമ്പിൽ, സംസ്ഥാന സെക്രട്ടറി ജോർജ് കുട്ടി പുന്നക്കുഴി തുടങ്ങിയവർ നേതൃത്വം നൽകി.